മനതിൽ ഒരേ ഒരു പൂ പൂത്തത്. എന്റെ ഉള്ളിൽ 1000 അരിപ്രാവുകൾ ചിറകിട്ടടിക്കുന്നുണ്ട്. ഏതരിയാ സാർ? ആ വോയിസ് ടെക്സ്ചർ നമ്മൾ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്തു. നാഴൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം പ്രണതോസ്മി ഗുരുവായൂപുരേശം പ്രതിദിനമനുചേതസ്മര ഹരിപാദം. ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അണ്ണാച്ചിയുടെ പാട്ട് ആരും പാടി കേട്ടിട്ടില്ല. ഈ പാട്ട് ഗുരുവായൂരപ്പന്റെ ഒരു പ്രസൻസ്. കൃഷ്ണം മുരളീലോലം ഗോപീ വിലോലം മനസ്. 2 പെട്ടി ഒരുമിച്ച് തുറക്കുന്ന ആദ്യത്തെ contestant. Yes! ഇതുവരെ തുറന്നിട്ടില്ല. ഇല്ല. യു ഡിസർവ് ദിസ്. Agite golden mic